ഇങ്ങനെ അതായത് മനപൂർവം ഇപ്പോ നിങ്ങൾക്ക് അറിയാം മനപൂർവം ക്വാറന്റൈനിൽ 10 ദിവസമായ ആളെ നിങ്ങൾ രണ്ടുപേരും വീട്ടുകാരെ കണ്ണു വെട്ടിച്ച് ബൈക്കിൽ കറങ്ങി റേഷൻ കട്ടർ അവിടെ ഇരുന്ന് പബ്ലിക്കിന് മനപൂർവം പ്രത്യേകിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക് അവന്റെ വീട്ടില് പിന്നെ പ്രായമായ വല്യപ്പുണ്ട് ഇത്തരത്തെ ഇത്തരത്തെ പോകുന്ന 3-4 വയസ്സുള്ള മക്കളുണ്ട് അല്ലേ ആണല്ലോ ഇനിയിപ്പോ നിങ്ങളെ വീട്ടിൽ ഇപ്പൊ അവര് വരികയാണെങ്കിലും അവിടെയും ചെറിയ മക്കളും വയസ്സായ ആൾക്കാരും ഉണ്ട് അല്ലേ ഇവര് നിങ്ങളെ ഈ പാവങ്ങളോട് ചെയ്യുന്ന ഈ വയസ്സന്മാരോടും കുട്ടികളും ഏറ്റവും കടുത്ത അനീതിയാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തത് അപ്പൊ മനപൂർവ്വം ഈ രോഗം പരത്തട്ടെ പറന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വേഷം കടയിൽ ചെന്നിരുന്നു ഈ പിന്നെ ക്വാറന്റൈനിലുള്ള ആളെ പുറത്ത് ബാക്കിൽ നിങ്ങളെ ബൈക്കിന്റെ ബാക്കിൽ കയറ്റിയിരുത്തി ഓനെ നിങ്ങൾ അവിടെ വിട്ടുകൊടുത്തു അല്ലെ അതല്ലേ സത്യം അല്ലേ രണ്ടാമത്തെ ഒരു കാര്യം പിന്നെ ഇപ്പം മത്സ്യം നിങ്ങൾക്കത് മനപൂർവ്വം അറിയാം മത്സ്യത്തൊഴിലാളിയാണ് എന്നുള്ള വിഷയൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് അപ്പൊ ഇങ്ങനെ മനപൂർവ്വം രോഗം പരത്തുന്ന ആളുകൾക്കെതിരെ നടപടി എടുക്കുക കേരള എപ്പിഡമിക് ആക്ട് ഓർഡിനൻസ് കേരള എപ്പിഡമിക് ഓർഡിനൻസ് എന്ന് പറഞ്ഞ ആക്ട് പ്രകാരമാണ് പോലീസ് കേസെടുക്കുക കാരണം നിങ്ങൾക്ക് അറിയാം മനപൂർവ്വം അല്ലേ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ സമൂഹത്തോടൊക്കെ വാദം ഇവിടെ കുറച്ച് ഹെൽത്തിന്റെ ആളുകളും കുറച്ച് പോലീസുകാരും അല്ലെ നേരം വെളുത്ത് അല്ലെ പട്ടിയുള്ള പോലെ ഇങ്ങനെ ഞങ്ങൾ ഓടുകയാണ് ഊരുതണ്ടികളാ ഞങ്ങള് അല്ലെ അല്ലപ്പോ നിങ്ങളൊക്കെ കഴിച്ചല്ലേ അല്ലേ ആ നാട്ടിൽ എന്തെങ്കിലും ആയിക്കോട്ടെ ആരെങ്കിലും ഒക്കെ മരിച്ചോട്ടെ ഇന്റെ അച്ഛനും അമ്മയും അല്ലല്ലോ അല്ലെങ്കിൽ ഇന്റെ താഴെയുള്ള ആൾക്കാരല്ലോ എന്നുള്ള ഈ ഒരു മനസ്ഥിതി കൊണ്ടാണ് ഇന്ന് നമ്മളെ നാട് ഈ കൊളത്തിൽ പോകുന്നത് കേട്ടോ അപ്പൊ നിങ്ങൾക്കെതിരെ അതിന്റെ നടപടിക്ക് ഞങ്ങൾ ശുപാർശ ചെയ്യുന്നുണ്ട് അല്ല സാറേ അല്ല ഞാൻ പറയട്ടെ നീ അയാളെ കൊണ്ടോയോ കൊണ്ടോയില്ലേ ഞങ്ങളുടെ ബൈക്കിലാക്കി കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടുപോ അതിനടിസ്ഥാനത്തിലാണ് അവിടെ പോയി ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഡോറ് ലോക്കഡ് ആയിരുന്നു ഞങ്ങൾ കുറെ സമയം അരമണിക്കൂർ നേരം ഞങ്ങൾ അവിടെ നിന്നു അവിടെ ഉണ്ട് എന്ന് വീട്ടുകാരെ വിളിച്ചപ്പോ അവിടെ ഉണ്ട് പറഞ്ഞു നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല അപ്പൊ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയപ്പോ നീ അവിടെ ആക്കുന്നത് കണ്ടു അത് പ്രകാരം ഞങ്ങൾ വന്നിട്ടുള്ളേ അപ്പൊ നീ ഇപ്പൊ ചെയ്യാണ്ട് എന്തറിയോ നീ ക്വാറന്റൈൻ ആക്കണം നിനക്കെതിരെ കേസും ചാർജ് ചെയ്യണം നിനക്കല്ല അവനെതിരെ പിന്നെ മാത്രല്ല അയാൾ പോസിറ്റീവ് ആവണേ നീ ഇവിടെ ആർക്ക് കൊടുക്കണ്ടാവും ഈ അങ്ങാടി ഇരുന്നിട്ട് എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടാവും നീ എന്തിനാ അവനെ കൊണ്ടുവന്ന റേഷൻ കടയ്ക്ക് ഞാൻ റേഷൻ കടയിലല്ല അവനോട് വന്നതാ അപ്പൊ ഞാൻ വിളിച്ചു അപ്പൊ പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടാർന്നു നടക്ക് ഞാൻ സാധനം മേടിക്കട്ടെ അപ്പൊ 2 മണിവരെ നിക്കണം പറഞ്ഞു നിക്കണം പറഞ്ഞു ഞാൻ ചോദിക്കുന്നത് നിനക്ക് അറിയില്ല അയാൾ മത്സ്യത്തൊഴിലാളിയാണ് ക്വാറന്റൈൻ ആളാ അറിയില്ലേ അറിയില്ലേ മാസം വിളിക്കാം ഏ അറിയില്ലേ അങ്ങനത്തെ ഒരാളെ എടുത്തേക്ക് നീ പോകാൻ പറ്റുമോ പറഞ്ഞോക്കെ അവൻ പോസിറ്റീവ് ആണെങ്കിലോ ഇപ്പൊ നോക്ക് ആലൂരില് ഇന്നലെ പോസിറ്റീവ് 5 പേര് ഒരു വീട്ടിൽ 5 പേര് പോസിറ്റീവായി അയാൾ ഫസ്റ്റ് ടെസ്റ്റ് നടത്തിയിട്ട് നെഗറ്റീവ് ഇന്നലെ പോസിറ്റീവായി നമ്മുടെ തൃത്താല പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യം വിറ്റിട്ടുള്ളത് അവരൊക്കെ തെരഞ്ഞെടുക്കാൻ തെരഞ്ഞുകൊണ്ടിരിക്കുക ഞങ്ങൾ ഓരോരുത്തരും ഇവരൊക്കെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യേണ്ടത് നാളെ ഞങ്ങൾ ടെസ്റ്റ് ആൾക്കാർ ടെസ്റ്റ് വെക്കണം അതായത് സാറ് പറഞ്ഞ മനസ്സിലായോ അതായത് ആദ്യം ടെസ്റ്റ് എടുത്തപ്പോൾ നെഗറ്റീവ് രണ്ടാമത് നോക്കുമ്പോ ഈ ചങ്ങാതിരെ വയസ്സായ അമ്മയുണ്ട് തിരിച്ചു പോകുന്ന മക്കളും ഉണ്ട് അവരൊക്കെ പോസിറ്റീവ് ആയി ഈ ഒരു ചെറിയ കുട്ടിയും കൂടി ടെസ്റ്റ് ചെയ്യണ്ട അപ്പൊ നാളെ അറിയാം അപ്പൊ ഈ രീതിയിലാണ് നാട് പോകുന്നത് നിങ്ങൾക്കൊക്കെ നിന്നെ പോലെ ഓരോരുത്തരും ഇങ്ങനെ ടെസ്റ്റ് ചെയ്താൽ ക്വാറന്റൈൻ ഇരിക്കുന്ന ഒരാളെ കൂട്ടി കൊണ്ടുപോകാൻ ആലോചിച്ചോക്കെ വളരെ മോശമായിട്ടോ സഹോദര ഈ സമൂഹത്തോട് ചെയ്യുന്ന അനീതിയാണ് നിങ്ങൾ കേട്ടോ ഞങ്ങളോടല്ല അപ്പൊ അത്ര ഉള്ള ബുദ്ധി അപ്പൊ നിങ്ങൾക്ക് അറിയില്ല അവൻ ഇന്ന ദിവസമാണ് ക്വാറന്റൈനിലാക്കിയത് അവനെ 18-ാം തീയതിയാണ് ടെസ്റ്റ് ചെയ്തത് 18-ാം തീയതിയാണ് ടെസ്റ്റ് 18-ാം തീയതി എത്ര ദിവസം എന്നോട് പറഞ്ഞു നമ്മള് വിശ്വസിക്കാൻ നിങ്ങൾ ഒറ്റക്ക് പറയും ഞങ്ങളില്ല ഇനിയിപ്പോ കണ്ടതാ ഈ ഇത്ര പ്രായം ഏതാടാ വല്യപ്പയും വല്യമ്മയും അവിടെ നോക്കെ ഓർക്ക് എന്തായാലും ഒരു 60 വയസ്സിന് മേലുണ്ടാവും ഓരോ അന്നോട് സഹവാസം ഇനിയിപ്പോ ഇതിപ്പോ ഞങ്ങളിപ്പോ എന്തിനാ വന്നറിയാം ഞങ്ങള് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കണ്ടുമ്പോ ആരെങ്കിലും എന്താ ഇപ്പൊ നീയും അവനൊക്കെ ചിന്തിച്ച മാതിരി നാട്ടുകാരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പക്ഷെ ഞങ്ങൾക്ക് അത് ഇല്ലാത്തത് കൊണ്ടാണ് കാരണം ഞങ്ങൾ ആ കാണുന്ന വല്യപ്പാനെ പോലത്തെ വല്യപ്പാരൊക്കെ നമ്മളെ വീട്ടിലുണ്ട് ഇത്ര പോകുന്ന മക്കളും ഉണ്ട് കേട്ടോ അത് അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് നാളെ 100 ടെസ്റ്റാണുള്ളത് ആ 100 ടെസ്റ്റിലാ മീൻകാരം പോയ കംപ്ലീറ്റ് റൂട്ട് എടുത്തോണ്ടിരിക്കാം ഞങ്ങള് നേരെ പെടുത്തിട്ട് ഇത്ര സമയമായിട്ട് ഓടുകയാണ് ഞങ്ങള് ഭക്ഷണം കഴിക്കാം അപ്പോൾ ഒരു കാര്യം ചെയ്യാം അല്ല സാറേ 14 ദിവസം ഇവിടെ ഇരിക്കും ബാക്കി കാര്യങ്ങള് ഞങ്ങൾ ചെയ്യും അപ്പൊ ഭക്ഷണം ഇങ്ങോട്ട് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തോ ഇനി പുറത്തിറങ്ങാൻ പാടില്ല ഇനി കണ്ടു കഴിഞ്ഞാൽ വേറെ 2 കേസ് വന്നാൽ എന്റെ സ്വഭാവം മാറും കേസില്ല കേട്ടോ അപ്പൊ വളരെ സ്നേഹത്തോടു കൂടി പറയാണ് ഇതൊന്നും നിന്നെ കുറ്റപ്പെടുത്താനും വിഷമിപ്പിക്കാനും വേണ്ടി പറഞ്ഞല്ല ഇത് ജൂലൈ ആഗസ്റ്റ് 11 വരെ നീ ഇവിടെ ഇരിക്കണം
ആഗസ്റ്റ് 11 വരെ നീ ഇവിടെ നിന്ന് പുറത്തു പോകാൻ പാടില്ല. ക്വാറന്റൈൻ ആക്കിയാണ് ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, എല്ലാം റെഡി ആക്കിയിട്ട് കമ്പ്യൂട്ടറിലൊക്കെ ആയിട്ടും ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ പോലീസ് കേസ് എടുക്കും. ഇപ്പൊ നമ്മൾ അവനെതിരെ ഉള്ളൂ, നിന്നെ ഒഴിവാക്കി കേട്ടോ. ആഗസ്റ്റ് 11 വരെ നീ ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ, പുറത്തിറങ്ങാൻ പാടില്ല, വേറെ ആരും സമ്പർക്കം പാടില്ല കേട്ടോ. അല്ല ഞാൻ റേഷൻ കടയ്ക്ക് പോയതാ, അപ്പൊ അവിടെ കണ്ടതാണ്. ഇതിപ്പോ ഞങ്ങൾക്ക് വേണ്ടി കണ്ണും, പക്ഷെ ഞങ്ങൾ വിചാരിച്ചു എന്താ നിന്റെ വീട്ടില് വയസ്സായ നിനക്കില്ലാത്ത പ്രതിബദ്ധത ഞങ്ങൾക്കുണ്ട്, നിന്റെ കുടുംബത്തോട് വയസ്സായ ആൾക്കാരുണ്ടാവും, മക്കളുണ്ടാവും. എന്റെ സഹോദരൻ അല്ലാതെ വേറെ ഒന്നല്ല, അതിൽ വ്യക്തിപരമായിട്ടൊന്നുമില്ല. അതൊക്കെ സമ്മതിച്ചേ. ഞങ്ങൾ എന്താണ് തീരുമാനം, ആഗസ്റ്റ് 11 വരെ നീ ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ. 11 വരെ ഇവിടെ പുറത്തു പോകാൻ പാടില്ല കേട്ടോ. ഭക്ഷണം എവിടെ നിന്ന് തരാ, അവിടെ നിന്ന് തരാൻ പറയാം. എല്ലാ സഹായം ഉണ്ടാവും, ഭക്ഷണം കിട്ടാവുന്ന ബുദ്ധിമുട്ടും കേട്ടോ. കാരണം ഞങ്ങൾക്ക് അതിന്റെ ഉത്തരവാദിത്വം കൂടി എന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും ഞങ്ങൾക്ക് ബാധ്യത ഉള്ളതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കേട്ടോ ഉപ്പ, കേട്ടോ വലിയപ്പാ, തൽക്കാലം ക്വാറന്റൈനിൽ ആക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ആളെ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, പ്രായ ആൾക്കാരല്ലേ കേട്ടോ. അല്ല അറിയില്ല.